Hi friends, welcome SDA Jobs in the day, job information video. In this video, we will talk about Steel Authority of India Limited. This is the video. Subscribe to the channel. If you have any option, you can upload the videos and notifications. If you have any videos, you can like and mark it. Now, we will see the video. Central Government Jolie Agrikan Alil Quentitana, SAIL, Adaid, Steel Authority of India Limited, Idnur Vacancy Laker, Online Vadu Udu Artil Shenchiwanda, Puduri with Yabani, Pol Presidigar Chirikanada Durital Kaliga Distanatilla name and mana, Medical Attendant Training, Critical Care Nursing Training, Advanced Specialized Nursing Training. Data entry operator or medical transcription training thudangiya possible lekana 200 vacancies varunathu all over India ana job location e parayunathu 9000 mudale 17000 rupay vare irikkum idilekku labikkunna stipend idilekku online vadiyana abesha samarpikkanathu 2022 august 20th theediyana online vadi abesha samarpikkanda last date parayunathu. Medical attendant training in the post like 100 vacancy under critical care nursing and training 20 vacancy advanced specialized nursing training 40 vacancy data entry operator medical transcription training 6 vacancy medical lab technician training 10 vacancy hospital administration training 10 vacancy OT or anesthesia assistant training 5 vacancy advanced physiotherapy training 3 vacancy Radiographer training 3 vacancy, pharmacist training 3 vacancy. Idilikkulla salary details nokka medical attendant enna postilekku 7000 rupayana stipend ay labikkya. Critical care nursing training 17000 rupayana stipend, advanced specializing nursing training 15000 rupayana, data entry operator medical transcription training 9000 rupayana. Medical lab technician training 9000 rupayana hospital administration training 15000 rupa OT or anesthesia assistant training 9000 rupa advanced physiotherapy training 10000 rupa radiographer training 9000 rupa pharmacist training 9000 rupayana stipend ayittu labhikkam idilekku abheshikkunna udyogarthikalude age limit namukku nokkam medical attendant training 35 vayasana ella postgalilekku thanne 35 vayasu thanneyana upper age limit aayittu parayunnathu ini ore postgalilekku venda qualifications nokkam medical attendant training ne minimum matriculation allengil adine tatulyamaya yogyathayanu parayunnathu critical care nursing ne training ne aayittu parayunnathu diploma in general nursing midwifery course ഇക്കാണ് ആവശ്യപ്പെടുന്ന കോഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിഎസ്സി നഴ്സിംഗ് ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട് അഡ്വാൻസ്ഡ് സ്പെഷ്യലൈസ്ഡ് നഴ്സിംഗ് ട്രെയിനിങ്ങിലും ഈ പറയുന്ന പോലെ ഡിപ്ലോമ ഇൻ ജനറൽ നഴ്സിംഗ് ഒക്കെയാണ് ബിഎസ്സി നഴ്സിംഗ് ഉദ്യോഗാർത്ഥികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ ട്രെയിനിങ്ങിലേക്ക് പ്ലസ് 2 ആണ് കോഴ്സ് ക്വാളിഫിക്കേഷൻ ആയി പറയുന്നത് പിജിഡിസിഎ വിത്ത് പ്ലസ് 2 ആണ് ആവശ്യപ്പെടുന്ന ക്വാളിഫിക്കേഷൻ മെഡിക്കൽ ലാബ് ട്രെയിനിങ് candidates in our qualification diploma in medical laboratory technology and DMLT and our qualification hospital administration training like MBA, BBA, PG diploma graduation in hospital management hospital administration and qualification OT anesthesia assistant training intermediate examination pass കൂടാതെ ഒരു വർഷത്തെ ഹോസ്പിറ്റൽ അറ്റൻഡന്റ് ട്രെയിനിങ് പാസ് ആയിരിക്കണം അനസ്തേഷ്യ അറ്റൻഡന്റ് ട്രെയിനിങ് പ്രോഗ്രാം റെപ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പാസ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട് അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി ട്രെയിനിങ് ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി BPT കോഴ്സ് ആണ് ആവശ്യപ്പെടുന്ന ക്വാളിഫിക്കേഷൻ റേഡിയോഗ്രാഫർ ട്രെയിനിങ്ങിന് ഡിപ്ലോമയാണ് ആവശ്യപ്പെടുന്ന ക്വാളിഫിക്കേഷൻ മെഡിക്കൽ റേഡിയേഷൻ ടെക്നോളജിയിൽ ഡിപ്ലോമയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് ഫാർമസിസ്റ്റ് ട്രെയിനിങ്ങിൽ ഡിപ്ലോമയാണ് ഫാർമസി അല്ലെങ്കിൽ ഫാർമസിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ഫാർമസി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്
ഇതിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് ഇൻ്റർവ്യൂ വഴിയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് ഷെഡ്യൂൾഡ് ഡേറ്റിലും സ്ഥലവും എല്ലാം കൃത്യമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് SMS വരുന്നതാണ് എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത് ഡേറ്റ് സമയം എല്ലാം കൃത്യമായി തന്നെ പറയുന്ന എന്നാണ് ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ August 20 മുൻപേ ആയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക 20 ലാസ്റ്റ് ഡേറ്റ് നോട്ടിഫിക്കേഷൻ ലിങ്ക് നൽകുന്നതാണ് അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ലിങ്ക് നൽകുന്നതാണ് നോട്ടിഫിക്കേഷൻ ലിങ്ക് കൃത്യമായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക ആപ്ലിക്കേഷൻ ലിങ്ക് എടുത്തതിന് ശേഷം അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് പുതിയതായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനെല്ലാം ലഭിക്കുന്നതാണ് അതിൽ വാട്ട് ന്യൂസ് എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടാകും അതിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അത് ഫില്ലപ്പ് ചെയ്ത് ക്ലിക്ക് ഓൺ ഓപ്ഷൻ 1 പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ് അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് ലഭിക്കുക ഇത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് വാട്ട് ന്യൂസ് എന്നുള്ളത് ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ഫോർ ട്രെയിനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ് അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജിലേക്കാണ് നിങ്ങൾ പോകുന്നത് ഇതിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതാണ് ഫുള്ളായിട്ട് ഇതിനകത്ത് കാണിക്കാൻ കഴിയില്ല ഇത്ര ഇത് ആ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ലഭിക്കും ഇതിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യേണ്ടതാണ് ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ് അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂടാതെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് അതിൽ ഓൾ ഇൻ ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ വീണ്ടും പറയുകയാണ് നോട്ടിഫിക്കേഷൻ കൃത്യമായി തന്നെ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ട ആവശ്യമില്ല ആപ്ലിക്കേഷൻ്റെ ഫീസിൻ്റെ കാര്യമൊന്നും നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം കൃത്യമായി സോറി നോട്ടിഫിക്കേഷൻ ഫോം കൃത്യമായി തന്നെ നിങ്ങൾ വായിച്ച് നോക്കുക അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത് അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം താങ്ക് യു ഫ്രണ്ട്